പരിചയമല്ല ബിന്ദു ബ്യൂട്ടി പാർലറിലായിരുന്നില്ലേ അതെ ആ നല്ല ജോലി എന്തിനു ഉപേക്ഷിച്ചത് എന്താ ഒന്നും പറയാത്തത് ഒന്നുമില്ല ഒന്നുമില്ല അതില്ല എന്തോ ഉണ്ട് അതാണല്ലോ എന്നെ കണ്ടപ്പോൾ ഓടിയത് എന്താടോ പ്രശ്നം ആ ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് രക്ഷയില്ല വിസമ്മതിക്കുന്നവരെ മയക്കുമരുന്ന് കുത്തിവെച്ച് വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് കാഴ്ചവെക്കും ഞാൻ ആത്മഹത്യ ചെയ്യാതിരുന്നത് എന്റെ അപ്പനെ സഹോദരിമാരും കരുതിയ എന്നെ പൊന്നുപോലെ വളർത്തി അപ്പന് തറഞ്ഞാൽ എന്നിട്ട് താനെന്താ പോലീസിൽ പരാതി കൊടുക്കാതിരുന്നത് എന്ത് പ്രയോജനം പുറത്തു പറഞ്ഞാൽ കുടുംബത്തോടെ അവർ തകർത്തു കളയും അവിടെ ചെല്ലാതായി അന്ന് മുതൽ എന്റെ പിന്നാലെ അവരുടെ ആൾക്കാരുണ്ട് താൻ ധൈര്യമായിട്ട് എന്റെ ഒപ്പം വരികയാണെങ്കിൽ തനിക്കും തന്റെ കുടുംബത്തിന് ഒന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം ഞാൻ വെറും ഒരു പത്രപ്രവർത്തക മാത്രമല്ല ഒരു പോലീസ് കമ്മീഷണറുടെ മകളും കൂടിയാണ് തമരു എനിക്ക് ആദ്യം കാണേണ്ടത് തന്റെ അപ്പനെയാണ് അപ്പനെ ഇതൊന്നും അറിയിക്കണ്ട ഒന്നും സംഭവിക്കില്ല തമരു വാ മുക്കിളി ഓ മുക്കിളി മുക്കിളി മാത്രം പോലെ യെസ് മുക്കിളി മാത്രം അല്ല പിന്നെ എന്താ ഇക്ലിന്ന് കേട്ടതും ദേഹത്തൊക്കെ തൊടാനും വന്നതീ എന്ത് ചെയ്യാനാ സമയം കേറിന് ഓരോന്ന് തോന്നും വിനാശകാലെ വിദേശ മദ്യം ഒന്ന് കേട്ടിട്ടില്ലേ ആ മുക്കിളി മാത്തന്റെ വീട്ടില് ഒരു ഡൂക്ലി ഗൈഡും കൂട്ടത്തിൽ സ്മാർട്ട് ആയിട്ടൊരു ഗേളും താമസിക്കുന്നുണ്ടോ ഉണ്ട് ഒക്കെ തന്നെ വരണേ ഹലോ ഡിംപിൾ ഡാർലിൻ ഇക്ലി പ്രശ്നം പറഞ്ഞാലും എന്നെ തല്ലിയപൂരം പുറത്താരോടും പറയണ്ട കുട്ടിക്ക് നാണക്കേടാവും ഓ മറിയ മൈ ഡാർലിംഗ് സിറ്റി ഞാൻ നിന്നെ തേടി വരികയായിരുന്നു ഒരു ഹാപ്പി ന്യൂസ് എന്നെ രണ്ടു ദിവസം ഈ ബീച്ചിലൊന്നും കണ്ടില്ലല്ലോ എന്താ കാര്യം ഒന്നറിയാമോ ഓ അതെന്തോ അറിയാനാ വല്ല അലോലാത്തരം കാണിച്ചു പോലീസ് പൊക്കിക്കൊണ്ട് പോയി കാണും ഇത്ര ദുഷ്ടചിന്ത പാടില്ല ഡിംപിളെ ഞാൻ നമ്മുടെ മാറ്റർ സംസാരിക്കാൻ വന്നതാ നമ്മുടെ മാറ്ററോ മറ്റേ കാര്യം ആ ഞാൻ മറിയായ വെഡ് ചെയ്യുന്ന കാര്യം മറിയയുടെ പപ്പയോട് പറഞ്ഞതും പപ്പ എന്നെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്യാൻ തുടങ്ങി ഭയങ്കരം പപ്പയുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ മേല താൻ പപ്പയ്ക്ക് പൈനാണോ ഫുള്ളാണോ വാങ്ങിക്കൊടുത്ത് അയ്യേ ഞാൻ അത്ര നാറിയ പണി ചെയ്യോ ഒന്നുമില്ലെങ്കിലും ടിമ്പിളിന്റെ പപ്പയല്ലേ ഞാനൊരു കേസ് ബ്രാൻഡ് മേടിച്ചു കൊടുത്തു ഇഡിയറ്റ് ബ്രാൻഡ് വാങ്ങിക്കൊടുത്ത് വിവാഹ സമ്മതം വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു റാസ്കൽ ഇനി മേലാൽ താൻ എന്നോട് സംസാരിക്കാൻ ഈ ഏരിയ കടന്നു പോരുത് പൊക്കോ അതൊക്കെ ഞാൻ എന്റെ സൗകര്യം പോലെ ചെയ്തോളാം ഒക്കുമ്പഴേ നാട്ടിൽ ചെല്ലുമ്പോ എന്റെ പപ്പായോട് പറയണം എനിക്ക് വേണ്ടി ഇനി പ്രൊപ്പസർ ഒന്നും നോക്കണ്ടെന്ന് മനസ്സിലായോ ടിമ്പിളെ നീ അനുഭവിക്കും എന്നെ പോലെ സുന്ദരനും സുമുഖനുമായ ചെറുപ്പക്കാരനെ വിട്ടാണ് നീ അയാളെ കൂടെ പോണതെങ്കിലേ ചെമ്മീനിലെ പരിക്കുട്ടിയെ പോലെ മൈ ഡിയർ മൈക്കിൾ എന്ന് വിളിച്ചുകൊണ്ട് നീ പാടി പാടി കടപ്പുറത്തുള്ള തേരാ പാര അലയുവടി നീ നോക്കിക്കോ പോ കള്ള കണ്ണാടി എണീറ്റിക്കാൻ ജീവനില്ല നാട്ടുകാരെ പിടിച്ചോളണേ എന്നെ കൊല്ലാൻ വരുന്നേ ഇല്ല ഇല്ല ഇളനീ ആരും ഇല്ല ഇയാളെ പിടിച്ചു കേട്ട ചിരട്ടോട്ട് പൊളിക്കരുത് മാതാവേ നേർ വഴിക്ക് നയിക്കണേ ഇത് വഴി പോവാം അയ്യോ അയ്യോ
ഫാദറിന്റെ മൊഴിയെടുത്ത് നിങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്യണം. ബാക്കി ഞാൻ നോക്കിക്കോളാം.